ചുമയുടെ മരുന്ന് ഒരിക്കൽ തുറന്ന ശേഷം വീണ്ടും ഉപയോഗിക്കാറുണ്ടോ? ഒരിക്കൽ തുറന്ന ചുമയുടെ മരുന്ന് കുപ്പി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും 1 മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യില്ലെന്ന് ശിശുരോഗ വിദഗ്ധൻ. ഡീപ് ഇൻസൈറ്റ് ബൈ ഹാർമൻ ഹാർഡി എന്ന പോഡ്കാസ്റ്റിൽ പ്രശസ്ത ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ സൗരഭ് കപൂറാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. ശിശു സ്വാസ്ഥ്യവും മാതൃത്വവും സംബന്ധിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യവെയാണ് ഡോക്ടർ ഇക്കാര്യം പറഞ്ഞത്. മരുന്നിന്റെ ഗുണം നശിക്കുന്നതിനാൽ 1 മാസത്തിനു ശേഷം അവ ഒഴിവാക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഒരേപോലെ ബാധകമാണെന്നും ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നു. വായുവുമായുള്ള സമ്പർക്കത്തിലൂടെ ഇത്തരം സിറപ്പുകളിൽ സൂക്ഷ്മാണുക്കൾ വളരാൻ ഇടയാകുമെന്നും ഇതുവഴി പ്രധാന മരുന്ന് ഘടകങ്ങൾ ദുർബലമാകുമെന്നും ഡോക്ടർ പറയുന്നു. ഒരിക്കൽ തുറന്ന മരുന്ന് വായുമുക്തമായി സൂക്ഷിച്ചതല്ലെങ്കിൽ ഫംഗസ്, ബാക്ടീരിയ എന്നിവയാൽ കേടാവാൻ സാധ്യതയുണ്ട്. സിറപ്പുകൾ പഞ്ചസാര അടിസ്ഥാനമാക്കിയുള്ളതാണ്, അതുകൊണ്ട് തന്നെ കേടാവാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാവാമെന്ന് ഡോക്ടർ ചൂണ്ടിക്കാട്ടി. രുചിയിലോ നിറത്തിലോ രൂപത്തിലോ എന്തെങ്കിലും മാറ്റം തോന്നിയാൽ മരുന്ന് പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നും ഡോക്ടർ പറയുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഡോക്ടർ ലൈവ് TV സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേ ഹെൽത്തി.